അതുപോലെ തന്നെ പിടിച്ചോ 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 പിടിച്ചോ. ചമരെ ജയ സർവൈബ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ സൈറ്റിലാണുള്ളത്. നമ്മളെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളെ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ കുറച്ചൊന്നും ഇടില്ല. അതിന് അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസം പണിക്ക് പോകാനൊന്നും പറ്റാത്ത അവസ്ഥയൊക്കെ വന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം നമ്മൾ സൈറ്റിലാണുള്ളത്. നമുക്കിന്ന് മുറിക്കാനുള്ളത് ഒരു പ്ലാവാണ്. ഈ കാണുന്നതാണ് പ്ലാവ്. പക്ഷേ പ്ലാവിന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്ലാവിൻ്റെ ഏറ്റവും മേലത്തെ 2 കൊമ്പുകൾ ഉണങ്ങി മേലോട്ടേക്ക് പോയി. അപ്പോൾ അതിനവിടെ വെച്ച് നിർത്തി കഴിഞ്ഞാൽ പൊട്ടി വീണ് അപ്പുറത്ത് ലൈനും കാര്യങ്ങളും ഉണ്ട്. ഇപ്പുറത്ത് വീടാണ്, അത് ഓടിട്ട വീടായതുകൊണ്ട് തന്നെ ചെറിയ കഷ്ണങ്ങൾ വീഴുമ്പോൾ തന്നെ ഓടൊക്കെ പൊട്ടി നാശം സാധ്യതയുണ്ട്. അതുകൊണ്ട് മേലേക്കുള്ള കൊമ്പുകൾ ഫുള്ള് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ ബാക്കി ഉണക്കം താഴത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനെ മുറിച്ച് കളയാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് ടാസ്ക് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ തൊട്ടടുത്ത് ഓടിട്ട വീടായതുകൊണ്ട് ഓൾറെഡി മേലത്തെ 2 കൊമ്പുകൾ ഉണങ്ങി കഴിഞ്ഞു. അപ്പോൾ അത് നമ്മൾ തൂക്കുകയാണെങ്കിൽ തന്നെ താഴേക്ക് തൂങ്ങുന്ന പ്രശ്നത്തിൽ കൊമ്പൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് 1-2 കഷ്ണങ്ങളൊക്കെ താഴെ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ചടങ്ങുള്ള പണിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ടും കാണാം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. പിന്നെ അപ്പോൾ എന്താ പണിയിലോട്ട് പോകാം. പിന്നെ വേറൊരു കാര്യം, പ്രണവശാൻ വന്നിട്ടുണ്ട്. അച്ഛൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് സെറ്റായി ഹെൽത്തി ആയിട്ട് ഇപ്പോൾ ആൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആളിന്ന് കൂടുതലുണ്ടായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മരം ആയതുകൊണ്ട് നമ്മൾ തെങ്ങ് മുറിക്കുന്നത് പോലെ താഴത്തു നിന്നുള്ള വ്യൂസ് അങ്ങോട്ടേക്ക് താഴത്തുനിന്ന് മേലോട്ടുള്ള വ്യൂസ് കുറച്ച് കുറവായിരിക്കും. ഫുൾ ടൈം ഞാൻ ക്യാമറ വെച്ചുള്ള വ്യൂസ് ആയിരിക്കും കൂടുതലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ മേലെ നിന്ന് താഴോട്ടുള്ള വ്യൂസ് ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ. അപ്പോൾ നമുക്കെന്തായാലും പണിയിലോട്ട് പോകാം.
ആണോ ശമര? ഇവിടെയൊക്കെ പ്ലാവ് ഉണങ്ങി. അതുപോലെ തന്നെ ഇവിടെയും പ്ലാവ് ഉണങ്ങി. പ്ലാവിൻ്റെ കറക്റ്റ് അടുക്കി നോക്കാൻ കുടുങ്ങിയില്ല. നമുക്ക് ഈ കൊമ്പിനൊന്നും താഴ്ത്തിറക്കണം, അതുപോലെ തന്നെ ഈ മേലത്തെ കൊമ്പിനും താഴ്ത്തിറക്കണം. അതാണ് ഇപ്പോഴത്തെ ചടങ്ങ്. നമുക്ക് ഈ കയറുമല്ലേ ആ കൊമ്പ് ഇടണം. പക്ഷെ ആ കൊമ്പിൻ്റെ വെയിറ്റ് കൊണ്ട് തന്നെ ഇത് പൊട്ടുമെന്നുള്ള സംശയത്തിലാണ് ഇപ്പം ഞാൻ. പക്ഷെ പൊട്ടാതെ നല്ല നമുക്ക് ഈ കയറവിടെ കയറ്റിയിട്ട് ലോഡാക്കാം. പ്രണവ അതിൻ്റെ മറ്റേ അറ്റത്ത് ഡീഷേക്കിലിട്ട് ഞാൻ ആ മാവിൻ്റെ കൊമ്പിലേക്കാണ് ഇട്ടരാ. അത് തൂങ്ങിയിട്ട് ആ മാവിലൊക്കെ തൂങ്ങിയാൽ നോട്ടാ എവിടെയെങ്കിലും. അപ്പോൾ ഇതിനാണ് ഡീഷേക്കിലെന്ന് പറയണത്. ചോട് മാറി കളിട്ടോ. സാധനം അടച്ചിട്ടുണ്ട്. ഞാൻ നല്ല കുടഞ്ഞു പറഞ്ഞ് ഇറങ്ങില്ലേ. അതാ തെങ്ങിനൊക്കെ ഏതെങ്കിലും കെട്ടിയാണ് തൂങ്ങിക്കാള്. സാറേ കൊമ്പ് പൊട്ടാനുള്ള പരിപാടി കേട്ടോ, പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അച്ഛനതാക്കണം ആടാ തെങ്ങിന് വാട്ടിട്ട് പിടിച്ചിട്ട് വലിച്ചാൽ പൊട്ടിക്കാനുള്ള പരിപാടിയാ. കെട്ട് കെട്ട്. പിടിച്ചാ നീ വണ്ടി ഇവിടെ ഇല്ല. ഇവിടെ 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 ഇഞ്ഞോട്ടല്ലേ ഇവിടെ എഴുതി.
വലിച്ചു പിടിച്ചട്ടോ. അപ്പോൾ ഇവിടെ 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 വരണ ലൂസ്. അപ്പോൾ പിടിച്ചോ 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 പിടിച്ചോ. അപ്പുറത്ത് ലൈനുണ്ടോ ചോമരെ? നല്ലൊരു കൊമ്പ് പൊട്ടി താഴെ വീഴുകയും ചെയ്ത്. പക്ഷെ അത് പ്രശ്നം സംഭവിച്ചില്ല. അത് കെട്ടാദ്യം. തൂങ്ങിയാ തുണി പിടിച്ചേ. അതില്ല കേട്ടോ, അത് ഇങ്ങോട്ട് മറിയരുത്, അതാണ്. ആ പിടിച്ചോ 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 പിടിച്ചോ. അത് ഓടുമ്പോൾ കറക്റ്റാ, ഓടുമ്പോൾ റെഡിയാണ്.
ആ ശരി. ഒരു കാര്യം. അപ്പോൾ ചമാരെ നമ്മൾ ഏകദേശം മുറിയൊക്കെ മേലത്തെ മുറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഈ വീടിൻ്റെ മുകളിൽ ചെരിഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഇവനെങ്കിലും തള്ളിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് കുറച്ച് ആയാസത്തിലെടുക്കാം. അപ്പോൾ മച്ചാൻ ആ കാട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അതാ നിൽക്കണ എത്തുള്ളി നിൽക്കണ നല്ല നായും കേട്ടോ. മറച്ചിലപ്പുറത്തേക്കാണ്. നോക്കിയാൽ ചമാരെ ഫുള്ള് കമ്പി അതിനുള്ളിൽ ഇതുണ്ടോ. ആരോ തളച്ച് 6 mm 8 mm കമ്പി വന്നുണ്ട്. ഇത് എത്ര മുകളിലൂടെ അടിച്ചു പിടിക്കുന്നത് ഞാൻ നോക്കണേ. ബ്ലേഡിൻ്റെ പല്ല് ചെറുങ്ങാനൊന്നും അടിച്ചു കഴിയുമ്പോൾ അപ്പം നമ്മൾ ഈ വളവ് ഇവിടെ വെച്ചിട്ടാണ് വളവ് തീരുന്നത്. അപ്പോൾ ഈ വളവിലൊരു മുറി വെച്ചതിന് ശേഷം ബാക്കി കഷ്ണങ്ങളൊക്കെ അളന്നിട്ട് വേണം മുറിക്കാൻ. അപ്പോൾ ഇവിടെ അതും കൂടെ ഒരു മുറി വെച്ചേക്കാം.
അത്യാവശ്യം മൂപ്പുണ്ട്. അത്യാവശ്യം മൂപ്പുള്ള പ്ലാവാണ്. ഏത് മഹാഭാവിയാണ് ഈ കമ്പിയോട് അടിച്ചത്? കമ്പിയാണോ ഇത്? നമ്മൾ കട്ടർമ കൊളത്തി ധാരാവാരോട് അടിച്ച് കയറ്റിയിട്ട് കമ്പി. ഇതിനെ നാഗവല്ലിനെ തളച്ചത് നമ്മൾ പണ്ട്. ആരും തളച്ചണോ ഇതിൻ്റെ മുകളിൽ? ആനടിച്ച് തളച്ചിക്കണോ? നല്ല നാടൻ പ്ലാവാ. മൂപ്പുണ്ട്. പക്ഷേ പൂഴിപ്പറ്റ് ഇവിടെ പൂഴിപ്പറ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനേക്കാളുണ്ടായും. അങ്ങനെ ഈ ശരിക്കും മണൽ പ്രദേശത്താണ് ഈ പൂഴിയല്ല, മല ചാരലുണ്ടല്ലോ, അവിടെ കാതൽ കൂടുക പെട്ടെന്നാവും. ആ ഇട്ടോ മച്ചന്മാരെ ബാക്കി നോക്കി ഇവിടുന്ന് അങ്ങോട്ട് കമ്പി ഫുള്ള് കമ്പിയാണല്ലോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ വാതിൽ കട്ടിൽ എന്നുള്ളതാണ് വെക്കണേ. 2 7 വെച്ചാൽ ഉഷാറാവും. ഇല്ല
Good. അപ്പോൾ വെച്ചാൽ വരെ ഇതാ ഇന്നത്തെ പണി കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാവിനെ വെട്ടി നിരത്തി ഇവിടെ അട്ടിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വണ്ടി കയറ്റി മില്ലിൽ കൊണ്ടുപോയി തട്ടാനുള്ള പരിപാടിയാണ്. നമ്മളെല്ലാം ചെയ്യുന്നത് പിന്നെ വേറെ ആരെയും ചെയ്യില്ല, ഞാൻ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കും. കാരണം ഇത് ഒരു വീടിൻ്റെ പണിക്ക് ആവശ്യമുള്ള സാധനം ആയതുകൊണ്ടാണ്. അപ്പോൾ വെച്ചാൽ വരെ ഇന്നിപ്പോൾ നമ്മളിതാ പ്ലാവാണ് മുറിച്ചേക്കുന്നത്. നമ്മുടെ ചാനലിൽ അധികവും തെങ്ങുമുറിക്കായിരുന്നു നമ്മൾ ഫോക്കസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ തെങ്ങുമുറിൻ്റെ ഒരു അറ്റത്തുനിന്ന് ഏകദേശം എല്ലാ സ്റ്റൈലിലും സഞ്ചരിച്ചിട്ട് അടുത്ത മരത്തിലേക്ക് കടക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞൊരു വീഡിയോസ് കൂടിയിട്ട് നമ്മൾ മരമുറിയിലാണ് ഇപ്പം കാര്യമായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാവർക്കും അറിയാം ഇപ്പോൾ കേരളത്തിൽ മൊത്തമായിട്ടും മഴയായിരുന്നു ഒരുവിധം എല്ലാ സ്ഥലത്തും. അപ്പം ഞാൻ സ്പൈക്ക് ഉപയോഗിച്ചിട്ടല്ല, തള ഉപയോഗിച്ചിട്ടാണ്
മരം മുറിക്കും. അതുകൊണ്ട് മരത്തുകൾ ഉണ്ടാകുന്ന വഴുക്ക് എനിക്കൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മൾ തടി കേടാക്കണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് ദിവസം മാറി നിന്നിട്ടുണ്ടായിരുന്നു. മാറി നിൽക്കല്ല, എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മരങ്ങൾ പോയി മുറിച്ച് അന്നത്തെ കൂലിയും കാര്യങ്ങൾ സെറ്റാക്കാന്നല്ലാണ്ട് വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പ് ഞങ്ങൾ നടത്തിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി ലേറ്റായി പോയത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ ഞങ്ങൾ ഇനി ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, അത് വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അടുത്ത വീഡിയോയോട് വീണ്ടും കാണാം.